Hi friends, PSC Health Mailekku ellavarkkum swagatham. Njan Neethu. Ini varan pokunna parikshalaya VU examinum adupole thanne university examinum aavashyamaya previous English le 8th bhagamana innu njan ningalkku paranju tharan povunnathu. Appol namukku class le kadakkam. First question. Mr. John dash letters every day. Idil nama sradhikkanadu vachchana every day sentence every day ennu ulladana. Adhaayathu every day ennu undengil this sentence is simple present tense. Every day, that sentence is simple present tense. Now, what is the name of this? John is a singular verb. Now, singular verb is singular verb. Now, what is the answer? Option C, rights. Second question, what is the comparative form of the adjective bad? Bad in the comparative form ആണ് ചോദിക്കുന്നത് bad worse worst എന്നാണ് പറയുക അതായത് bad എന്നത് positive degree worse എന്നത് comparative degree worst എന്നത് superlative degree അതായത് bad positive degree worse comparative degree worst superlative bad ന്റെ comparative degree ആണ് worse അതിന്റെ superlative degree ആണ് worst. Appo idile answer enda? Option D. Worse. Third question. Tom received rich dash for his recitation. Tom received rich dash for his recitation. Ivide prashansa abhinandanam ennulla meaning ulla compliments aanu varendathu. Adha option A compliments, option B compliments. Option C compliments, option D compliments. That is idil compliments inde different aayittulla spelling thannittund appo idile edu correct aaya spelling edaanu nokkanad prashamsa abhinandanam ennu meaning varuna compliments edu ennaanu chodikkunnathu appo idile option A enda compliments adha C O M P L E M E N T S ivide P L E aanu appo adine meaning endana poornatha ennulla meaning aanu ee compliments kondu uddeshikkunnathu. This complex C O M P L E M E N T S varunathu poornatha ennulla meaning aanu varendathu pakshe ivide varendathu prashamsa abhinandanam ennulla meaning aanu varendathu appo idile answer endha option C adhaayathu C O M P L I M E N T S adhaayathu ivide P L I aanu varendathu adhaayathu prashamsa abhinandanam ennu meaning varuna compliment spelling endha C O M P L I M E N T S appo idile answer option C compliments. Fourth question. Many a man dash tempted by gold. Many a man dash tempted by gold. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് many a എന്നുള്ളതാണ്. അതായത് many a കഴിഞ്ഞാൽ വരേണ്ടത് സിംഗുലർ വെർബ് ആയിരിക്കണം. അതായത് many a അല്ലെങ്കിൽ an വന്നാലും many a or an വന്നാലും സിംഗുലർ വെർബ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഏതാ സിംഗുലർ? ഓപ്ഷൻ എ ഈസ്. Fifth question. Children hardly ever speak English. Children hardly ever speak English. Question dagamai bandhapatra question aanu. Adhaayathu children hardly ever speak English. Adhaayathu aadyam ee sentence negative aano positive aano ennu nammal kaananam. Children hardly ever speak English ille hardly ennu ulladu kondu thannirikkunna ee sentence oru negative aanu. അതായത് കുറച്ച് വേർഡുകൾ ഉണ്ട് അത് നെഗറ്റീവായി പരിഗണിക്കേണ്ടതാണ് അപ്പോൾ ഹാർഡ്ലി എന്നത് ഒരു നെഗറ്റീവ് വേർഡാണ് അതുപോലെ തന്നെ സ്കേഴ്സ്ലി റെയർലി ബെയർലി സെൽഡം few little no one nobody none never neither nor ee sentences galokke negative aayittu
ഈ വേർഡുകളൊക്കെ നെഗറ്റീവ് ആയിട്ട് പരിഗണിക്കണം. ഏതൊക്കെയാണ്? സ്കേഴ്സ്ലി, റയർലി, ബെയർലി, സെൽഡം, ഫ്യൂ, ലിറ്റിൽ, നോ വൺ, നോബഡി, നൺ, നെവർ, നെയ്തർ, നോർ, അതുപോലെ തന്നെ ഹാർഡ്ലി. അപ്പോൾ ഈ ഈ ഈ വേർഡുകളൊക്കെ ആ സെൻറ്റൻസിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നെഗറ്റീവ് സെൻറ്റൻസ് ആയിട്ട് പരിഗണിക്കേണ്ടതാണ്. നെഗറ്റീവ് സെൻറ്റൻസ് ആയിട്ട് പരിഗണിക്കണം. അപ്പോൾ ഇതിലേതാണ്? ചിൽഡ്രൻ ഹാർഡ്ലി എവർ സ്പീക്ക് ഇംഗ്ലീഷ് എന്നത് ഒരു നെഗറ്റീവ് ആയതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ടാഗ് ആണ് വേണ്ടത്. അത് ഹാർഡ്ലിൻ്റെ അവിടെ എപ്പോഴും ഡു എന്നാണ് വരിക. ഇതിലൊക്കെ ഡു എന്നാണ് വരിക. അപ്പോൾ ഇതിലെന്താ? ചിൽഡ്രൻ്റെ പ്രൊണൗൺ ആയിട്ട് ദേ എന്നാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആൻസർ ഡു ദേ എന്ന് കിട്ടും. അപ്പോൾ ഇതിലേത ആൻസർ ഡു ദേ. സിക്സ്ത് ക്വസ്റ്റ്യൻ, റൈറ്റ് ദ പ്ലൂരൽ ഫോം ഓഫ് ദി കോമ്പൗണ്ട് വേർഡ് സൺ ഇൻ ലോ. റൈറ്റ് ദ പ്ലൂരൽ ഫോം ഓഫ് ദി കോമ്പൗണ്ട് വേർഡ് സൺ ഇൻ ലോ. അതായത് സൺ ഇൻ ലോ തന്നിട്ടുണ്ട്, അതിൻ്റെ പ്ലൂരൽ ഫോമാണ് എഴുതാൻ പറഞ്ഞത്. അപ്പോൾ സൺ ഇൻ ലോൻ്റെ പ്ലൂരൽ എന്താ?![ സൺസ് ഇൻ ലോ. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി, സൺസ് ഇൻ ലോ. സെവൻത് ക്വസ്റ്റ്യൻ, പ്രിൻസ് പ്രിൻസസ് ഡ്യൂക്ക്. പ്രിൻസ് പ്രിൻസസ് ഡ്യൂക്ക്, അതായത് ജെൻഡർ വിഭാഗത്തിലെ ഒരു ചോദ്യമാണ്. പ്രിൻസ് എന്നത് പ്രിൻസസ്, അതായത് രാജകുമാരൻ രാജകുമാരി, ജെൻഡർ അത് ആൺ പെൺ എന്നുള്ളതിലാണ് വരുന്നത്. അപ്പോൾ ഡ്യൂക്ക് എന്നതിൻ്റെ മീനിങ് പ്രഭു എന്നാണ്. അപ്പോൾ അതിൽ ഫീമെയിൽ വന്നിട്ട് പ്രഭു പത്നി എന്നുള്ള മീനിങ് വരണം. അപ്പോൾ ഡ്യൂക്കിൻ്റെ ഫീമെയിൽ ജെൻഡർ എന്താ? ഓപ്ഷൻ ബി, ഡച്ചസ്. അപ്പോൾ പ്രിൻസ് പ്രിൻസസ് ആകുമ്പോൾ ഡ്യൂക്ക് ഡച്ചസ് ആവും. അപ്പോൾ ഓപ്ഷൻ ബി, ഡച്ചസ്. എയ്ത്ത് ക്വസ്റ്റ്യൻ, സാം ഈസ് വെരി ഗുഡ് ഡാഷ് മാത്തമെറ്റിക്സ്. സാം ഈസ് വെരി ഗുഡ് ഡാഷ് മാത്തമെറ്റിക്സ്. അപ്പോൾ ഇതിൽ പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ ഗുഡിൻ്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൽ ആൻസർ എന്താ? ഓപ്ഷൻ ബി, അറ്റ്. അതായത് ഒരു വ്യക്തിയുടെ കഴിവിനെ കാണിക്കുമ്പോൾ പ്രിപ്പോസിഷന് അറ്റാണ് ഉപയോഗിക്കുക. ഒരു വ്യക്തിയുടെ കഴിവിനെ കാണിക്കുമ്പോൾ ഓപ്ഷൻ ബി, അറ്റ്, അറ്റാണ് ഉപയോഗിക്കുക. അറ്റ് വേറെയും കുറേ ഭാഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിലെന്താണ്? ഒരു വ്യക്തിയുടെ കഴിവിനോടൊപ്പം അറ്റ് എന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കണം. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ബി, അറ്റ്. നയൻത് ക്വസ്റ്റ്യൻ, ടീച്ചർ സെഡ് ടു ജാക്ക്, ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ. ടീച്ചർ സെഡ് ടു ജാക്ക്, ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ. ഇൻഡയറക്റ്റ് സ്പീച്ചസ്, അതായത് തന്നിരിക്കുന്നത് ഒരു ഡയറക്റ്റ് സ്പീച്ചാണ്. നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച്, അതായത് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ടീച്ചർ സെഡ് ടു ബി ജാക്ക്, ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ. ഇതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നത് അത് നമുക്ക് ടീച്ചർ സെഡ് ടു ജാക്ക് എന്ന് കൊടുക്കാം. അതായത് ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നത് ഒരു വാർണിംഗ് ആണ്. ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നത് ഒരു വാർണിംഗ് ആയതുകൊണ്ട് തന്നെ റിപ്പോർട്ടിംഗ് വെർബായിട്ട് വാണ്ട് എന്നാണ് വരിക. അതായത് റിപ്പോർട്ടിംഗ് വെർബായിട്ട് വാണ്ട് എന്നാണ് വരിക. അതായത് ടീച്ചർ വാണ്ട് ജാക്ക്, അതായത് വാണ്ട് എന്നേ വരാറുള്ളൂ. വാർണിംഗ് ആയതുകൊണ്ട് വാണ്ട് എന്നാണ് വരിക. അതുപോലെ തന്നെ ഡബിൾ ഇൻവേർട്ടഡ് കോമ മാറ്റുമ്പോൾ നമ്മൾ സാധാരണ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കണക്റ്റിംഗ് വേർഡായിട്ട് ദാറ്റ് എന്ന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഇംബ്രേറ്റീവ് സെൻറ്റൻസ്, അതുപോലെ തന്നെ ഡബിൾ ഇൻവേർട്ടഡ് കോമ മാറ്റുമ്പോൾ ദാറ്റ് എന്ന കണക്റ്റിംഗ് വേർഡ് ഉപയോഗിക്കരുത്. ഇംബ്രേറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ ഡബിൾ ഇൻവേർട്ടഡ് കോമ മാറ്റുമ്പോൾ ദാറ്റ് എന്ന കണക്റ്റിംഗ് വേർഡ് ചേർക്കരുത്. പിന്നെ ഡോണ്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നത് ഡോണ്ടിൽ തുടങ്ങുന്നത് കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഡോണ്ട് എന്നത് നോട്ട് ടു എന്നായി മാറും. ഡോണ്ട് എന്നത് നോട്ട് ടു എന്നായി മാറും. അപ്പോൾ അതുപോലെ തന്നെ ടുമോറോ, ടുമോറോ എന്നത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ദ നെക്സ്റ്റ് ഡേ എന്നായി മാറും. അപ്പോൾ ഇതിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? ടീച്ചർ സെഡ് ടു ജാക്ക് എന്നത് ഡോണ്ട് ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നത് വാർണിംഗ് ആയതുകൊണ്ട് തന്നെ റിപ്പോർട്ടിംഗ് വെർബായിട്ട് വാണ്ട് എന്നായി മാറും. അതുപോലെ തന്നെ ഡബിൾ ഇൻവേർട്ടഡ് കോമ മാറ്റുമ്പോൾ ദാറ്റ് എന്ന കണക്റ്റിംഗ് വേർഡ് ചേർക്കരുത്. ഡോണ്ടിൽ തുടങ്ങുന്നത് കൊണ്ട് ഡോണ്ട് എന്നത് നോട്ട് ടു എന്നായി മാറും. അതുപോലെ ടുമോറോ എന്നത് ദ നെക്സ്റ്റ് ഡേ എന്നായി മാറും. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എന്താ? ടീച്ചർ സെഡ് ടു ജാക്ക് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് റോങ് ആണെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാവും. അതായത് സെഡ് ടു എന്ന് വരില്ല, ഇത് വാണിംഗ് ആയതുകൊണ്ട് വാണ്ട് എന്നേ വരുള്ളൂ. ഓപ്ഷൻ ബി എന്താ? ടീച്ചർ വാണ്ട് ജാക്ക് ദാറ്റ് നോട്ട് ടു ബി ലേറ്റ് അഗെയിൻ ടുമോറോ എന്നാണ്. ഇവിടെ ദാറ്റ് എന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ടുമോറോ എന്നും വരില്ല, ദ നെക്സ്റ്റ് ഡേ എന്നാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബിയും റോങ് ആണ്. ഓപ്ഷൻ സി എന്താ? ടീച്ചർ വാണ്ട് ജാക്ക്,
അത് കറക്റ്റ് ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാറ്റ് എന്ന് ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, ഇവിടെ ദാറ്റ് എന്ന് ചേർത്തിട്ടില്ല. പിന്നെ നോട്ട് ടു, അതായത് ഡോണ്ട് നോട്ട് ടു എന്നായി മാറും പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് നോട്ട് ടു എന്ന് വന്നിട്ടുണ്ട്. നോട്ട് ടു ബി ലേറ്റ് എഗെയിൻ, ദ നെക്സ്റ്റ് ഡേ, ടുമോറോ, ദ നെക്സ്റ്റ് ഡേ ആയി മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ സി, ടീച്ചർ വാണ്ട് ജാക്ക് നോട്ട് ടു ബി ലേറ്റ് എഗെയിൻ ദ നെക്സ്റ്റ് ഡേ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് കരുതുന്നു. കറക്റ്റായി ഏതൊക്കെ മാറും എന്ന് കറക്റ്റായി പഠിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനിൽ ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.